أيها الأحبة السلام عليكم ورحمة الله. نحن في الحلقة الثالثة من الوحدة الثانية. نحن في الدرس لمحة إلى الطبيعة. നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമായ ലംഹ ഇല ത്വബിഅ എന്ന പാഠത്തിലെ മൂന്നാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. لهذا الدرس جزءان درسنا في الجزء الأول بعض من الآيات القرآنية. الآن ندرس بعضا من الأحاديث النبوية. درسنا في الجزء الأول بعض من الآيات القرآنية حول الماء والطبيعة. الآن ندرس بعض الأحاديث النبوية. പാഠത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ പഠിച്ചത് 2-3 ഖുർആൻ വചനങ്ങളാണ്. പ്രകൃതിയെക്കുറിച്ച്, വെള്ളം, അതിൻ്റെ ഉത്ഭവം, അതിൻ്റെ ഉപയോഗം സംബന്ധിച്ച വിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഖുർആൻ വചനങ്ങളെപ്പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ചില പ്രവാചക വചനങ്ങളാണ്. നേരത്തെ നമ്മൾ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഹദീസുകളും നമ്മൾ പഠിക്കാൻ പോകുന്നത്. മാ ഹുവൽ ഹദീസ് അന്നബവി ഔ അൽ അഹാദീസ് അന്നബവിയ്യ. ഹദീസുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാചക വചനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്കതിന് അറബിയിൽ ഇങ്ങനെ ഡിഫൈൻ ചെയ്യാമെന്ന് തോന്നുന്നു. അൽ ഹദീസ് അന്നബവി ഹുവ മാ വറദ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗലിൻ ഔ ഫിഅലിൻ ഔ തഖരീരിൻ. പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവർത്തനങ്ങളും പ്രവാചകൻ നൽകിയ അംഗീകാരങ്ങളുമാണ് പ്രവാചകൻ്റെ ഹദീസുകൾ എന്ന പേരിൽ നമ്മൾ പഠിക്കുന്നത്. ഹദീസുകളെക്കുറിച്ച് പറയുമ്പോൾ ഹദീസിന് 2 ഭാഗങ്ങളുണ്ട്. അല്ലെങ്കിൽ ഹദീസി ജുസ്ആനി. അൽ ജുസ്ഉൽ അവ്വൽ അസ്സനദ് വൽ ജുസ്ഉ സാനി അൽ മത്ൻ. 2 ഭാഗങ്ങളാണ് ഹദീസിനുള്ളത്. 2 ഭാഗങ്ങളാണ് ഒരു ഹദീസിനുണ്ടാവുക. ഒന്ന് സനദുകൾ എന്ന് പറയുന്നു. സനദ് എന്ന് പറഞ്ഞാൽ ഹുവ സിൽസില മിൻ റുവാത്തിൽ ഹദീസ്. ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ, റിപ്പോർട്ടേഴ്സിൻ്റെ ഒരു ശൃംഖലയുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ വാക്കുകൾ കേൾക്കുകയോ പ്രവാചകൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയാവുകയോ പ്രവാചകൻ നൽകിയ അംഗീകാരത്തെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്ന സ്വഹാബി, ആ സ്വഹാബിയിൽ നിന്ന് കേട്ട മറ്റൊരു സ്വഹാബി, ആ സ്വഹാബിയിൽ നിന്ന് കേട്ടത് ചിലപ്പോൾ അടുത്ത തലമുറയിൽപ്പെട്ട താബിഈങ്ങളിൽപ്പെട്ട ഒരാളായിരിക്കാം. അയാളിൽ നിന്ന് പിന്നീട് അത് കേൾക്കുന്നത് തബഉ താബിഈങ്ങളിൽപ്പെട്ട അടുത്ത തലമുറയിൽപ്പെട്ട ഒരാളായിരിക്കാം. അങ്ങനെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട വ്യക്തി മുതൽ ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന ഹദീസ് ശേഖരങ്ങളെ രേഖപ്പെടുത്തിയ മഹാന്മാരായ പണ്ഡിതന്മാർ വരെയുള്ള റിപ്പോർട്ടർമാരുടെ ശൃംഖലയെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സനദ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് അൽ മത്ൻ. മത്ൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ആ ഹദീസിലെ ടെക്സ്റ്റാണ്, അതിലെ കണ്ടൻറ് പാർട്ടാണ്. എന്താണോ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് അതാണ് ഹദീസിലെ മത്ൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ഉദാഹരണം പഠിക്കാം. നമ്മുടെ പുസ്തകത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഒരു ഹദീസിൻ്റെ, നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്ന ഹദീസിൻ്റെ റിപ്പോർട്ടേഴ്സിൻ്റെ ഒരു വലിയ ശൃംഖല. അതിങ്ങനെ നമുക്ക് വായിക്കാൻ പറ്റും. ഹദ്ദസന ഖുതൈബത്ത് ബിൻ സഈദ് ഹദ്ദസന അബു അവാന ഹദ്ദസനി അബ്ദുറഹ്മാൻ ബിൻ അൽ മുബാറക് ഹദ്ദസന അബു അവാന അൻ ഖതാദ അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക് നിങ്ങൾ, ഇത് ഒരു ഹദീസിൻ്റെ സനദാണ്.
അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന ഒന്നാമത്തെ ഹദീസിലെ ഏതാനും റിപ്പോർട്ടർമാരുടെ പേരുകൾ പരാമർശിക്കുന്ന ഒരു സനദാണ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നമുക്കിങ്ങനെ വായിക്കാം. ഹദ്ദസന ഖുതൈബത്ത് ബിൻ സഈദ്, ഞങ്ങളോട് ഈ ഹദീസ് പറഞ്ഞത്, ഈ ഹദീസിനെ കുറിച്ച് സംസാരിച്ചത് ഖുതൈബത്ത് ബിൻ സഈദ് എന്ന സഹാബിയാണ്. ഹദ്ദസന അബൂ അവാന, അദ്ദേഹം പറയുന്നത് ഞങ്ങളോട് ഇത് പറഞ്ഞത് അബൂ അവാന എന്ന സഹാബിയാണ്. ഹദ്ദസനി അബ്ദുറഹ്മാൻ ബിൻ അൽ മുബാറക്, അബൂ അവാന എന്ന ആൾ പറയുന്നു എന്നോട് ഇത് പറഞ്ഞത് അബ്ദുറഹ്മാൻ ബിൻ അൽ മുബാറക് എന്ന് പറയുന്ന ആളാണ്. ഹദ്ദസന അബൂ അവാന, അബ്ദുറഹ്മാൻ ബിൻ അൽ മുബാറക് പറയുന്നു ഞങ്ങളാകുന്ന ആളുകളോട് ഇത് പറഞ്ഞത്, ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞത് അബൂ അവാന എന്ന മറ്റൊരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നു അൻ ഖതാദ, അവർക്ക് ഈ ഹദീസ് കിട്ടിയത് ഖതാദ എന്ന വ്യക്തിയിൽ നിന്നാണ്. അൻ അനസ് റളിയല്ലാഹു അൻഹും, അവർക്ക് ഈ ഹദീസ് കിട്ടിയത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന പ്രമുഖനായ സ്വഹാബിയിൽ നിന്നാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തുടങ്ങി ഈ ഹദീസ് നമുക്ക് റിപ്പോർട്ട് ചെയ്തു തന്ന, ശേഖരിച്ചു വച്ചിരിക്കുന്ന പ്രമുഖ ഹദീസ് പണ്ഡിതൻ ഇബ്നു മാജ വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ശൃംഖലയുണ്ട്. ഇതിനെയാണ് സനദ് എന്ന് പറയുന്നത്. നമ്മൾ പല ഹദീസുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ കണ്ട പല ഹദീസുകളുടെയും സനദിൻ്റെ ഭാഗത്ത് നബിയിൽ നിന്ന് കേട്ട ഒരു സഹാബിയുടെ പേര് മാത്രമേ കാണൂ. പക്ഷേ നമ്മൾ യഥാർത്ഥ ഹദീസ് ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ വലിയ ഒരുപാട് ആളുകളുടെ പേര് പരാമർശിക്കുന്ന സനദിൻ്റെ വലിയ നീണ്ട നിര നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതാണ് സനദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഹദീസിൻ്റെ രണ്ടാമത്തെ പാർട്ട് എന്താണ്? മത്തിനാണ്. ഹദീസിൻ്റെ ടെക്സ്റ്റ് എന്താണ്? നമുക്ക് ഒരു ചെറിയ ഹദീസ്, അതിൻ്റെ ഉദാഹരണം ഇങ്ങനെ പറയാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞിട്ടുണ്ട് ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്. നമുക്കൊക്കെ അറിയാവുന്ന ചെറിയൊരു ഹദീസാണ് അല്ലേ? നമ്മുടെ പ്രവർത്തനങ്ങൾ പരിഗണിക്കപ്പെടുന്നത്, അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നത് നമ്മുടെ നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്ന ഒരു ചെറിയ വാചകം. ഇതൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെടുന്നു നമ്മളെ. അതുകൊണ്ട് ഇത് ഒരു ഹദീസിൻ്റെ മത്തിനാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്ന വാചകം. അപ്പോൾ സനദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹദീസ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടേഴ്സിൻ്റെ ശൃംഖലയാണ്. മത്തിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹദീസിൻ്റെ കണ്ടൻ്റാണ്. അപ്പോൾ അത് നമ്മൾ പഠിച്ചു, മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. എവിടെ നിന്നാണ് നമുക്ക് ഹദീസുകൾ കിട്ടുക? ഹദീസിൻ്റെ ഒരു ആമുഖം എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഹദീസുകൾ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുക? ഹദീസ് ശേഖരിക്കപ്പെട്ടിരിക്കുന്ന വലിയ ബൃഹത്തായ ഗ്രന്ഥങ്ങളുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ വലിയ അധ്വാനം നടത്തിയിട്ട് ഹദീസുകൾ ശേഖരിച്ചു വച്ചിരിക്കുന്നു. നമുക്ക് ആ ഗ്രന്ഥങ്ങൾ നോക്കിയിട്ട് വിഷയാധിഷ്ഠിതമായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന പാഠങ്ങളിൽ നിന്ന് ഹദീസിനെ നമുക്ക് കണ്ടെത്താൻ പറ്റും, പഠിക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട 6 ഹദീസ് ഗ്രന്ഥങ്ങളാണ് ലോകത്തുള്ളത്. അതിന് സിഹാഹുസിത്ത എന്ന പേരിൽ അറിയപ്പെടുന്നു. 6 ഹദീസ് ഗ്രന്ഥങ്ങൾ, 6 പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ ശേഖരിച്ചിരിക്കുന്ന ഹദീസ് ഗ്രന്ഥങ്ങളെ അതിൻ്റെ പേരുകൾ ഇങ്ങനെ നമുക്ക് വായിക്കാൻ പറ്റും. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹു മുസ്ലിം, സുനനു അബീ ദാവൂദ്, അൽ ജാമിഉ ലിത്തിർമിദി, സുനനു അന്നസായി, സുനനു ഇബ്നി മാജ. ഈ 6 ഗ്രന്ഥങ്ങളെയാണ് സിഹാഹുസിത്ത എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഹദീസ് എന്താണെന്ന് പഠിച്ചു, ഹദീസിൻ്റെ 2 ഭാഗങ്ങൾ എന്താണെന്ന് പഠിച്ചു, ആ 2 ഭാഗങ്ങളുടെയും ഉദാഹരണങ്ങൾ പഠിച്ചു, പ്രമുഖമായ 6 ഹദീസ് ഗ്രന്ഥങ്ങളുടെ പേരുകൾ പഠിച്ചു. നോക്ക് നിങ്ങൾ, നമ്മുടെ പുസ്തകത്തിൽ പ്രമുഖരായ 2 ഹദീസ് പണ്ഡിതന്മാരെക്കുറിച്ചുള്ള ചെറിയ കുറിപ്പുകളുണ്ട്. ഒന്ന് ഇമാം ബുഖാരിയെക്കുറിച്ചാണ്, രണ്ടാമത്തത് ഇമാം മുസ്ലിമിനെ കുറിച്ചാണ്. നമുക്കതിങ്ങനെ വായിക്കാം. സ്ലൈഡ് നോക്കൂ. അബു അബ്ദുള്ള മുഹമ്മദ് ബിൻ ഇസ്മായിൽ. ഇമാം ബുഖാരിയുടെ യഥാർത്ഥ പേരെന്താണ്? അബു അബ്ദുള്ള മുഹമ്മദ് ബിൻ ഇസ്മായിൽ. വുലിദ ബി ബുഖാറ മിൻ ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ജനിച്ച സ്ഥലത്തിലോട്ട് ചേർത്തിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് ബുഖാരി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇഷ്തഹറ ബി കിതാബിഹി അൽ ജാമിഉ അസ്സഹീഹ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഹദീസ് ഗ്രന്ഥമായ
അൽ ജാമിഉ സ്വഹീഹിൻ്റെ പേരിലാണ് അദ്ദേഹം പ്രസിദ്ധമാകുന്നത്. വതൂഫിയ സന 70 വ800 മീലാദിയ, ക്രിസ്തുവർഷം 870 അദ്ദേഹം മരണപ്പെടുന്നത്. അൽ ഇമാം മുസ്ലിം ബിൻ അൽ ഹജ്ജാജ് അൻ-നൈസാബൂരി ഇമാമുൻ ഫിൽ ഹദീസി വസ്തഹറ ബി കിതാബിഹി അസ്-സ്വഹീഹ് വഹുവ അഹദു സ്വഹീഹൈനി അൽ മുഅവ്വൽ അലൈഹിമ ഇൻദ അഹ്ലി സുന്ന. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് മുസ്ലിം ബിൻ അൽ ഹജ്ജാജ് അൻ-നൈസാബൂരി ഇമാമുൻ ഫിൽ ഹദീസ് വസ്തഹറ ബി കിതാബിഹി അസ്-സ്വഹീഹ്. അദ്ദേഹത്തിൻ്റെ അസ്-സ്വഹീഹ് എന്ന ഗ്രന്ഥത്തിൻ്റെ പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വഹുവ അഹദു സ്വഹീഹൈനി അൽ മുഅവ്വൽ അലൈഹിമ ഇൻദ അഹ്ലി സുന്ന. ഹദീസ് പരിഗണിച്ചുകൊണ്ട് അത് പഠിക്കുന്ന, അതിനെ പിന്തുടരുന്ന ആളുകൾ സ്വീകരിക്കുന്ന, അവലംബിക്കുന്ന 2 പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ. ഒന്ന് ഇമാം ബുഖാരിയുടെ കളക്ഷനാണ്, രണ്ടാമത്തത് ഇമാം മുസ്ലിമിൻ്റെ കളക്ഷനാണ്. അതിൽ രണ്ടിലൊന്നാണ് ഈ അസ്-സ്വഹീഹ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസുകളെയാണ് മുത്തഫഖുൻ അലൈഹി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, നമുക്ക് നമ്മുടെ ഹദീസിലേക്ക് വരാം. ഒന്നാമത്തെ ഹദീസാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹദീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സ്വഹാബിയുടെ പേര് അബ്ദുല്ലാഹിബിൻ അംബ്ർ എന്നാണ്. അബ്ദുല്ലാഹിബിനു അംബ്ർ. ഉമർ എന്നെഴുതിയതിന് ശേഷം വാവിട്ടാൽ എന്താണ് വായിക്കുക? അംബ്ർ എന്നാണ് വായിക്കുക, അല്ലെങ്കിൽ ഉമർ എന്നാണ് വായിക്കുക. വാവ് കൂടി ഇട്ടാൽ പിന്നെ ഉമർ എന്ന് വായിക്കാൻ പറ്റില്ല, അംബ്ർ എന്ന് വായിക്കണം. ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അബ്ദുല്ലാഹിബിൻ അംബ്ർ എന്ന് പറയുന്ന സ്വഹാബിയാണ്. അൻ അബ്ദുല്ലാഹിബിൻ അംബ്ർ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബിസഅദിൻ വഹുവ യതവല്ലഉ ഫഖാല മാ ഹാദാ സറഫ് ഫഖാല അഫിൽ വുളൂഇ ഇസ്റാഫുൻ ഖാല നഅം വഇൻ കുൻത അലാ നഹരിൻ ജാരി. ഇതാണ് ഹദീസ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിലെ സനദിൽ ഒരു സഹാബിയുടെ പേരാണ് പരാമർശിച്ചിട്ടുള്ളത്. ആരാണ്? അബ്ദുല്ലാഹിബിൻ അംബർ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹമാണ് നബി ഇത് പറയുന്നതായി, നബി ചെയ്തതായി ഒക്കെ കണ്ടത്. എന്താണ് സംഭവം? മർറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോവുകയാണ്. ആരുടെ അടുത്തൂടെ? ബിസഅദിൻ, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലൂടെ. അപ്പോൾ പ്രവാചകൻ പോകുന്ന സമയത്ത് സഅദ് റളിയല്ലാഹു അൻഹു വുളു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വുളു ചെയ്തുകൊണ്ടിരിക്കുന്ന സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ ചോദിക്കുകയാണ്, മാ ഹാദാ സർഫ്, എന്ത് ദുർവ്യയമാണ് സഅദേ നീ കാണിക്കുന്നത്? അമിതമായി വെള്ളം ഉപയോഗിച്ച് വുളു ചെയ്തുകൊണ്ടിരിക്കുന്ന സഅദിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്താണ്, അല്ലേ? അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, അഫിൽ വുളു ഇസ്റാഫുൻ, വുളു ചെയ്യുന്നതിലൊക്കെ ദുർവ്യയം കാണാൻ പറ്റുമോ റസൂലേന്ന്? അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തൊരു മറുപടിയുണ്ട്, നാം, അതെ, വുളു ചെയ്യുന്നതിലും ദുർവ്യയമുണ്ട്. വഇൻ കുൻത അലാ നഹരിൻ ജാരി, അല്ലേ? ഒഴുകിക്കൊണ്ടിരിക്കുന്ന, സുലഭമായി വെള്ളം കിട്ടുന്ന ഒരു നദിയുടെ കരയിലാണ് നീ താമസിക്കുന്നതെങ്കിൽ, ആ നദിയിൽ നിന്നാണ് നീ വുളു എടുക്കാൻ വെള്ളം ഉപയോഗിക്കുന്നതെങ്കിൽ പോലും സൂക്ഷ്മത കാണിക്കേണ്ടതുണ്ട് എന്ന് വെള്ളത്തിൻ്റെ അമിത ഉപയോഗത്തെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീതിൻ്റെ സ്വരത്തിലാണ് സ്വഹാബിയോട് സംസാരിക്കുന്നത്. നേരത്തെ നമ്മൾ പഠിച്ച ഖുർആൻ വചനങ്ങൾ വെള്ളം എങ്ങനെ ഉണ്ടാവുന്നു, അതൊരു അനുഗ്രഹമായി കാണണം എന്നതടക്കമുള്ള വലിയ പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങളാണ്. അതിലേക്ക് സൂചന നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണിത്. ജലത്തിൻ്റെ ഉപയോഗത്തിൽ നമ്മൾ കാണിക്കേണ്ടുന്ന സൂക്ഷ്മതയെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തൻ്റെ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ചില പരാമർശങ്ങളാണ് ഈ ഹദീസിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്, നേരത്തെ നമ്മൾ 6 ഹദീസ് ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിലൊന്നാണ് ആറാമതായി നമ്മൾ പറഞ്ഞതാണ് സുനനു ഇബ്നു മാജ. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി കളക്ട് ചെയ്തിരിക്കുന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ ഹദീസ് നമുക്ക് ലഭ്യമാകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഹദീസ് എന്താണെന്ന് പഠിച്ചു. ഹദീസിന് 2 ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. സനദുണ്ട്, മത്നുണ്ട്. അതിൻ്റെ 2ൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. പ്രമുഖമായ ഹദീസ് ഗ്രന്ഥങ്ങളെക്കുറിച്ച് പരാമർശിച്ചു. നമ്മുടെ പുസ്തകത്തിൽ സൂചിപ്പിച്ച 2 ഹദീസ് പണ്ഡിതന്മാരുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട ചെറിയൊരു കുറിപ്പ് നമ്മൾ പഠിച്ചു. പിന്നെ ഒരു ഹദീസും നമ്മൾ പഠിച്ചു, അല്ലേ? വെള്ളത്തിൻ്റെ ഉപയോഗത്തിൽ നമ്മൾ കാണിക്കേണ്ടുന്ന സൂക്ഷ്മതയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ്.
ഇനി ഈ ഹദീസിൻ്റെ ഭാഗത്ത് തന്നെ 2 ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി തന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാനുണ്ട്. അത് അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.